എണീക്കട, സമയം എത്രയെന്ന? പോത്ത് പോലെ കിടന്ന് ഉറങ്ങും. എന്തെങ്കിലും ജോലി ഉണ്ടോ? അതില്ല. എന്നാ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം? അതുമില്ല. എന്താടത്? നീ ഇതുവരെ നിർത്തിയില്ലേ? അച്ഛനില്ലാത്ത ദുഃഖം അറിയാതെ നിന്നെ ഞാൻ വളർത്തിയ, നീയും നിന്റെ ജീവിതം തുലയ്ക്കാനാണോ? പറഞ്ഞാലും മനസ്സിലാവില്ല. ആരോട് പറയാനാ? എന്ത് പറയാനാ? കുടിച്ചു കുടിച്ച് നശിക്ക. എത്ര നാളായി തുടങ്ങിയിട്ട് എൻ്റെ ഒരു തലവിധി എന്നല്ലാണ്ട് എന്താ പറയോ? പറഞ്ഞ് പറഞ്ഞ് എൻ്റെ നാവ് കഴച്ചു. ഈ ചെറുക്കൻ എപ്പോഴെങ്കിലും ഒന്ന് നന്നാവോ? ഇവരോടൊക്കെ പറയണേനൊരു അതിരില്ലേ? എനിക്ക് മടുത്തു. ഒന്ന് നന്നാവാൻ നോക്ക. എവിടെ? അമ്മേ, ഇന്നത്തെ കഴിക്കാനൊന്നുമില്ലേ? ആഹാ, നീ വല്ലത് മാഞ്ചു വെച്ചിട്ടുണ്ടോ? ഇവിടെ ഞാനൊരു ജോലിക്ക് പോകുന്നോണ്ട മൂന്നേരം വെട്ടി വിഴുങ്ങുന്നെ. അമ്മേ, ആ ചെല്ല് ചെല്ല്. അതെങ്കിലും എന്റെ പൊന്നുമ്മ കയ്യിന്ന് പോകാതെ നോക്കണേ. ഞാൻ പോയിട്ട് വരട്ടെ. അമ്മേ പോവാണേ. വരുന്നു. നീ അങ്ങ് സുന്ദരിയായല്ലോ. എന്തൊരു നാറ്റോ. ഇടയ്ക്കൊക്കെ ഒന്ന് കുളിച്ചൂടെ. ഇനി അതിനും സമയമില്ലണ്ടായോ? കുളിക്കണമല്ലേ. പോരെ, പോവാ. മാസത്തിനുള്ളിൽ എന്റെ ക്ലാസ് തുടങ്ങും. പിന്നെ മൂന്ന് വർഷം കഴിഞ്ഞ എനിക്ക് ജോലിയാവും. നീ ഇങ്ങനെ കുടിച്ചലമ്പി നടന്നാലൊന്നും പറ്റില്ല. കണ്ടോ, ഇതാണ് എന്റെ കോളേജ്, ഇവിടെയാണ് എന്റെ ക്ലാസ്. നിനക്കൊന്നും പറയാനില്ലേ? എന്തേലും പറ. ശരി പോട്ടെ, നമ്മൾ എന്നാ ഒന്നാവണേ? അതെങ്കിലും പറടാ, പറയടാ. ഞാനെത്തി. ഇതാ സാധനം. നല്ല അല്ലടാ. വലിക്ക്. ജൂന കാണാമല്ലോ, അവനോട് പോയി. അവനിപ്പോ ആ പെണ്ണിന്റെ കൂടെ തന്നെ. ശിവന്റെ മോനല്ലേ, അവന്റെ സാധനം കാണും. ഒന്ന് വരട്ടെടാ. എന്നിട്ട്
അച്ഛനെ കാണാൻ വരുന്ന ചേട്ടനും പിന്നെ വേറൊരാളൂടി വന്ന് എന്നെ തടഞ്ഞു നിർത്തി എന്റെ ലേസ് ആട്ടി പറിച്ചോണ്ട് പോയി. അവന്മാർക്ക് ഇത്ര ദാരിദ്ര്യം, നിന്നെ അവർ ഉപദ്രവിച്ചോ? ഇല്ല, ഞാൻ ഓടി. വാ, നീ ആരോടാ സംസാരിക്കണേ? ഒരു വഴിക്ക് പറഞ്ഞിട്ട മക്കളെ. സാധനം ഇനിയുണ്ടോ? എനിക്കൊന്നും ആയില്ല. അങ്ങനൊന്നും ചോദിക്കല്ലേ, ഇഷ്ടം പോലെ സാധനമുണ്ട്. അളിയോ, കേറി വാടായി. അണ്ണാ, കിട്ടി. കൊള്ളാലോ. ഒഴിക്കട്ടെ. അതെന്ന ചോദ്യമാണ്? വേഗം എടുക്കടാ. വീട്ടിലാകെ കലിപ്പ്, മൊത്തത്തി കലിപ്പ്. എനിക്കെന്തോ ഒരു വല്ലായ്മ പോലെ. എന്ത് വല്ലായ്മ? രാവിലെ മുതല് നമ്മുടെ സർക്കാരിന്റെ പരിസ്ഥിതി അതുണ്ടല്ലോ, ശ്വാസകോശം. ആ ശ്വാസകോശം കണ്ടപ്പോ അവനെ പേടിച്ചു പോയതാ. ഓടാറങ്ങി. അതൊന്നുമല്ല അണ്ണാ, നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലാവില്ല. അത് കുഴപ്പമില്ലടാ, നമ്മൾ കൊണ്ടുപോയി എന്തുണ്ടെങ്കിലും. പിന്നെ അടിക്കല്ലേ? ആ ഒരെണ്ണ അടിക്കി. എന്നാ ഒഴിയടാ. പഴയ പോലൊന്നും പോകുന്നില്ല. കുടിച്ചോ, കുടിച്ചോ പതുക്കെ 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 മതി പതുക്കെ. അത് തന്നെ നീ അടി. നീ ഇത് പിടിച്ചേ, കുടിക്ക്. ഇത് ഞാൻ നോക്കി. ആ വണ്ടി പറഞ്ഞോ? ആ പറഞ്ഞു. ഈ കൊച്ചു പയ്യനാണോ വണ്ടി ഓട്ടിയത്? ഇവൻ കാണുന്ന പോലൊന്നും അല്ലണോ. ഹലോ ഹലോ ഹലോ, ദിസ് ഈസ് മൈ ഡൊമസ്റ്റിക് ഡ്രൈവിംഗ് ലൈസൻസ്. വണ്ടി ഒതുക്കാൻ പറ വണ്ടി ഒന്ന് ഒതുക്കി കൊടുത്തറ. വേഗം വരണേ, ഒരുപാട് ദൂരം പോകാളോ. മതിച്ചു നമ്മളവിടെ പോകണം. Thank you.
ഇപ്പഴ വിറ്റായോ അണ്ണാ എന്താണ് ഇനി വന്നേ ഹലോ ഞാൻ കുറച്ച് തിരക്കില്ല പിന്നെ വിളിക്കാം ഓക്കെ ഡോക്ടർ റിപ്പോർട്ട് അവരോട് എൻ്റെ റൂമിലോട്ട് വരാൻ പറയൂ അമ്മ മകന്റെ രോഗം എന്താണെന്നറിയാലോ ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞിരിക്കുന്നു എന്റെ മോന്റെ റിപ്പോർട്ട് തന്നെയാണോ അത് അവൻ ചെറുപ്പല്ലേ അമ്മ മനോധൈര്യം കൈവിടാതെ നമുക്ക് ശ്രമിക്കാം അവന് 25 വയസ്സായിട്ടുള്ളൂ അവന്റെ കൂടെയുള്ള എല്ലാരും കുടിക്കുകയും വലിക്കുകയും ഒക്കെ ചെയ്യും എന്നിട്ടും എന്റെ മോന് മാത്രം അമ്മ ഇതിനങ്ങനെ പ്രായമൊന്നുമില്ല ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആർക്കാണെങ്കിലും വരാവുന്നതാണ് ഇത് ആർത്തിക്കം ഉണ്ടാവുന്ന നമുക്ക് പോലും പറയാൻ പറ്റത്തില്ല ഡോക്ടർ ഒരു പേഷ്യന്റ് അമ്മ വിഷമിക്കേണ്ട ഇനിയെങ്കിലും മകൻ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതെ നോക്കണം ട്രീറ്റ്മെന്റ് മുടക്കരുത് മകന് ധൈര്യം കൊടുക്കണം ഈശ്വരവിശ്വാസം ഉണ്ടെങ്കിൽ പ്രാർത്ഥിക്കുക നമുക്ക് നോക്കാം ക്യാൻസർ എന്നത് ശരീരത്തിലെ ചില കോശങ്ങളുടെ അനിയന്ത്രിതമായ വളർച്ചയാണ് ഇത് ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയും ഏത് പ്രായക്കാരെയും ബാധിക്കുന്നു ഇന്ന് ലോകത്ത് സംഭവിക്കുന്ന ആറിലൊരു മരണം ക്യാൻസർ മൂലമാണ് ഏകദേശം 39% ആൾക്കാരും ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സമയത്ത് ക്യാൻസർ രോഗത്തിന് അടിമയാകുന്നു പ്രധാനമായും പുരുഷന്മാരിൽ ശ്വാസകോശ ക്യാൻസറും സ്ത്രീകളിൽ സ്തനസംബന്ധമായ ക്യാൻസറുമാണ് ലോകത്ത് കാണപ്പെടുന്നത് പ്രധാനമായ കാരണം മദ്യപാനം പുകവലി ലഹരി വസ്തുക്കളുടെ അനിയന്ത്രിതമായ ഉപയോഗവുമാണ് കൂടാതെ അനാരോഗ്യമായ ഭക്ഷണശീലങ്ങൾ കൂടുതലായി ഉപ്പും കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതും വ്യായാമക്കുറവ് ഒബിസിറ്റി അതായത് പൊണ്ണത്തടി പിന്നെ കുറച്ചുപേർക്ക് പാരമ്പര്യമായും കാണപ്പെടുന്നു കേരളത്തിൽ പ്രധാനമായും ചികിത്സിക്കുന്ന ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് റീജീനിയൽ ക്യാൻസർ സെൻ്റർ ട്രിവാൻഡ്രം മലബാർ ക്യാൻസർ സെൻ്റർ തലശ്ശേരി പ്രധാനമായുള്ള പ്രതിരോധ മാർഗങ്ങൾ മദ്യപാനം പുകവലി മറ്റു ദുശീലങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക ഭക്ഷണത്തിൽ കൂടുതലായി പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുക പതിവായ വ്യായാമവും ശരീരഭാരവും നിയന്ത്രിക്കുക ആരംഭത്തിൽ തന്നെയുള്ള ക്യാൻസർ രോഗനിയന്ത്രണം ക്യാൻസർ ചികിത്സയുടെ നാഴികക്കല്ലാണ് രോഗനിയന്ത്രണം പരിചരണം രോഗത്തെ ഒരുമിച്ച് നേരിടാനും പോരാടാനും ലോകമെമ്പാടുമുള്ള വ്യക്തികളെ പ്രേരിപ്പിക്കുന്നതിനും ആരംഭത്തിൽ തന്നെയുള്ള ക്യാൻസർ ചികിത്സയിലൂടെ ഏത് ക്യാൻസറിനെയും ഒരു പരിധിവരെ ചികിത്സിച്ച് മാറ്റാമെന്ന് എല്ലാവരെയും ബോധവാന്മാരാക്കാനാണ് എല്ലാ വർഷവും 4 ഫെബ്രുവരി ക്യാൻസർ ദിനമായി ആചരിക്കുന്നത്.